ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ തന്മ ടീച്ചർ തരാം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിവടയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 5 ഉള്ളിയാണ്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിലേക്ക് 1 സ്പൂൺ പച്ചമുളക്, 1 സ്പൂൺ കരിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സ്പൂൺ കൊണ്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ ശരിയാവില്ല. നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഞെവിടി എടുത്താൽ അത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇത് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, 4 സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം, കുറച്ച് പെരിഞ്ജീരകം, ആവശ്യത്തിന് മൈദാമാവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എരി കൂടുതലാവാതിരിക്കാനും കളർ നന്നായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ എണ്ണ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മളെ ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല ബോളാക്കിയതിന് ശേഷം അത് പരത്തിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത് കിടക്കുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം.